നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്ന ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഈ ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ബാങ്ക് പൊരുത്തപ്പെടുത്തൽ സ്റ്റേറ്റ്മെൻറ്റ്. അത് നമ്മൾ തയ്യാറാക്കേണ്ടി വരുന്ന സാഹചര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാസ്ബുക്കിലെ എമൗണ്ടും ക്യാഷ് ബുക്കിലെ എമൗണ്ടും തമ്മിൽ വ്യത്യാസമുണ്ടാകുന്ന സാഹചര്യങ്ങളിലാണ് നമ്മൾ ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുക. അല്ലെങ്കിൽ 2 മാർക്കിനൊക്കെ നിങ്ങൾക്ക് തിയറി ആയിട്ടും പ്രോബ്ലം ആയിട്ടും ഈ ക്വസ്റ്റ്യൻസ് വരാം. തിയറി ആയിട്ട് ഇപ്പോൾ ചോദിക്കുന്ന കാര്യങ്ങൾ ചിലപ്പോൾ ബാങ്ക് അനുരഞ്ജനത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയായിരിക്കും എന്നായിരിക്കും നിങ്ങളോട് തിയറി ക്വസ്റ്റ്യൻ ചോദിക്കുക. അല്ലെങ്കിൽ റീസൺസ് ഫോർ ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ്. നമ്മൾ എന്തിനു വേണ്ടിയാണ് ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് പ്രിപ്പയർ ചെയ്യാനുള്ള കാരണങ്ങളായിരിക്കും നിങ്ങളോട് ചോദിക്കുക. അത് ഫോർ എക്സാമ്പിൾ ഇതിപ്പോൾ എൻ്റെ പാസ്ബുക്കാണ്. ഈ പാസ്ബുക്കിന് അവസാനം 4/2/2019 ഓക്കെ 4/2/2019 ലാസ്റ്റ് ബാലൻസ് കാണിച്ചിരിക്കുന്നത് 17,825 ആണ്. 17,825 രൂപ അക്കൗണ്ടിലുണ്ടെന്നാണ് ബാലൻസ് കാണിച്ചിരിക്കുക. ഇത് ബാങ്കിൻ്റെ ബുക്കാണ്. ഈ പാസ്ബുക്ക് എന്ന് പറയുന്നത് ബാങ്ക് ബുക്കാണ്. ബാങ്ക് അവിടെ നിന്ന് അടിച്ചിറക്കി തരുന്നതാണ്, നമുക്ക് ഫില്ല് ചെയ്ത് തരികയാണ്. പക്ഷേ നമ്മൾ ചിലപ്പോൾ അക്കൗണ്ടിൽ ചെല്ലുമ്പോഴായിരിക്കും ഇങ്ങനെ പ്രിൻറ്റ് ചെയ്ത് വരുമ്പോഴായിരിക്കും നമ്മൾ അറിയുക നമ്മുടെ അക്കൗണ്ടിൽ ഇത്രയും പണമുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ഉദ്ദേശിച്ച അത്രയും പണമില്ല. ഞാനൊരു 30,000 രൂപയാണ് എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിരുന്നത്, അതിപ്പോൾ കാണാനില്ല, 17,000 രൂപയുള്ളൂ, ബാക്കി എവിടെ പോയി? അതാണ് നമ്മൾ അപ്പോൾ നമ്മുടെ ക്യാഷ് ബുക്കിലാണ് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് നമ്മുടെ കയ്യിൽ 30,000 രൂപ ഉണ്ടെന്ന്. ക്യാഷ് ബുക്ക് മീൻസ് ഇങ്ങനെ ബിസിനസ് സ്ഥാപനം എഴുതി തയ്യാറാക്കുന്ന ഒരു രൂപരേഖയാണ് നമ്മൾ ക്യാഷ് ബുക്ക് എന്ന് പറയുന്നത്, ഡബിൾ കോളം ക്യാഷ് ബുക്ക്. ഇവിടെ നമ്മളിത് ബാങ്ക് കോളത്തിൽ നമ്മൾ എഴുതി വെച്ചിരിക്കുന്നത് ചെക്ക് കൊടുത്തതും വാങ്ങിച്ചതും ഒക്കെ നമ്മൾ കൂട്ടിയും കുറച്ചൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ നമ്മൾ എഴുതിയിരിക്കുന്നത് 12,600 രൂപയെന്നാണ്. ഞാനൊരു എക്സാമ്പിൾ കാണിച്ചാണ് കേട്ടോ, അന്ന് ഒരു പ്രോബ്ലം ഒന്നുമല്ല, ഒരു ജസ്റ്റ് വേറൊരു പ്രോബ്ലത്തിൻ്റെ എക്സാമ്പിൾ കാണിക്കണം. 12,600 രൂപയെന്ന് നമ്മൾ എഴുതി വെച്ചിരിക്കുന്നു. പക്ഷേ പാസ്ബുക്ക് ബാങ്കിൽ ചെന്ന് പറയുന്നു 17,825 രൂപ എന്ന്. അപ്പോൾ ഇങ്ങനെ വ്യത്യാസം പറയാനായിട്ട് പാടില്ല, രണ്ടും തുല്യമായിരിക്കണം. ഇങ്ങനെ തുല്യമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുക. പാസ്ബുക്കിന് നമുക്ക് ഒരിക്കലും എഡിറ്റ് ചെയ്യാൻ പറ്റില്ല, ഇത് ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ബാങ്കുകാരോട് നമുക്ക് തിരുത്തി തരാനായിട്ട് പറയാനായിട്ട് പറ്റില്ല. അപ്പോൾ നമ്മൾ വന്ന് നമ്മുടെ ബിസിനസ്സിൽ തിരുത്തലുകൾ വരുത്തും, നമ്മുടെ അക്കൗണ്ടിൽ മാറ്റം വരുത്തും. അതിനാണ് നമ്മൾ ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കുക. അപ്പോൾ എന്താണ് ഇതിൻ്റെ റീസൺ? എന്തുകൊണ്ടാണ് രണ്ട് എമൗണ്ട് കാണിക്കേണ്ടി വന്നത്? ഇങ്ങനെ ഒരു 5 സാഹചര്യങ്ങളിൽ നമുക്ക് ചിലപ്പോൾ ബാങ്ക് റീകൺസിലിയേഷൻ ഈ പാസ്ബുക്കും ക്യാഷ് ബുക്കും തമ്മിലുള്ള എമൗണ്ടിൽ മാറ്റം വരാം. ഫസ്റ്റ് റീസൺ നോക്കിയേ, ചിലപ്പോൾ 1-2 റീസൺ നിങ്ങളോട് എഴുതാൻ ചോദിക്കുള്ളൂ. ഡയറക്റ്റ് പേയ്മെൻറ്റ് ബൈ എ കസ്റ്റമർ ടു ദ ബാങ്ക്. ബാങ്കിലേക്ക് കസ്റ്റമർ നേരിട്ട് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം നിക്ഷേപിച്ചു എന്നാണ് പറയുന്നത്. നമുക്ക് പൈസ തരാനുണ്ടായിരുന്ന ഒരാൾ നമ്മുടെ കയ്യിൽ തരാതെ, അപ്പോൾ നമ്മുടെ കസ്റ്റമർ നമ്മുടെ കയ്യിൽ പണം തരാതെ ബാങ്ക് അക്കൗണ്ടിൽ നേരിട്ട് നിക്ഷേപിച്ചു, അത് നമ്മൾ അറിയുന്നില്ലല്ലോ. അപ്പോൾ ബാങ്കിൽ എമൗണ്ട് വരും. ഇപ്പം ഫോർ എക്സാമ്പിൾ ഇവിടെ ഇപ്പോൾ ഈ 400 രൂപ എൻ്റെ കസ്റ്റമർ അക്കൗണ്ടിലിട്ടാണ്. ഞാൻ അവിടെ ചെന്ന് പ്രിൻറ്റ് ചെയ്യിപ്പിച്ചപ്പോഴാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എൻ്റെ അക്കൗണ്ടിൽ അത് ക്രെഡിറ്റ് ആയില്ലേ? ആ എമൗണ്ട് 18,225 രൂപ ഉണ്ടായിരുന്നത് 18,625 രൂപയായിട്ടത് കൂടിയിരിക്കുന്നു. പക്ഷേ അത് ഞാൻ അറിയുന്നില്ല, ബാങ്കിൽ ചെന്നപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അപ്പോൾ അതൊരു റീസണാണ്, കസ്റ്റമർ നേരിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ പണം നിക്ഷേപിച്ചത്. ഇൻട്രസ്റ്റ് ഓൺ ഡെപ്പോസിറ്റ് ക്രെഡിറ്റഡ് ബൈ ദ ബാങ്കർ. അതുപോലെ ഇൻട്രസ്റ്റ് ഓൺ ഡെപ്പോസിറ്റ് ക്രെഡിറ്റഡ് ബൈ ദ ബാങ്കർ. ബാങ്ക് നമ്മൾ ഡെപ്പോസിറ്റ് ഇട്ടിരുന്ന എമൗണ്ടിന് ഇൻട്രസ്റ്റ് ഒക്കെ തരുമല്ലോ, 1 രൂപ 2 രൂപയൊക്കെ ചിലപ്പോൾ ബാങ്ക് ഇൻട്രസ്റ്റ് തരാറുണ്ട്. ഫോർ എക്സാമ്പിൾ കണ്ടോ, 10/12 എൻ്റെ ബാങ്കിൽ എനിക്ക് കിട്ടിയിരിക്കുന്ന ഇൻട്രസ്റ്റാണ് 8 രൂപ. അത് നമുക്ക് ഡെപ്പോസിറ്റ് ആയിരിക്കുന്നു. സോ അതൊരു റീസണാണ്. ദെൻ ചെക്ക് ഇഷ്യൂഡ് ബട്ട് നോട്ട് പ്രസൻറ്റഡ് ഫോർ പേയ്മെൻറ്റ്. ഒരു വ്യക്തിക്ക് നൽകിയ ചെക്ക് ബാങ്കിൽ നിന്ന് മാറി എടുക്കാത്ത സാഹചര്യത്തിലും ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കേണ്ടി വരും. നമ്മളൊരാൾക്ക് ക്യാഷ് കൊടുക്കണതിന് പകരം ചെക്ക് കൊടുത്താണ് ബാങ്കിൽ ചെന്ന് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് എടുത്തോളാൻ. പക്ഷേ അയാൾ ഇതുവരെ ബാങ്ക് അക്കൗണ്ടിൽ ചെന്നിട്ടില്ല, നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ ഇപ്പോഴും പണം കിടക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടും ക്യാഷ് ബുക്കിൽ പക്ഷേ നമ്മൾ തിരുത്തി വയ്ക്കും, അയാൾക്ക് കൊടുത്താലേ ഇപ്പോൾ ബാങ്കിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ടാവും നമ്മൾ കരുതും. പക്ഷേ അയാളത് മാറിയിട്ടില്ല. അപ്പോൾ
ബാങ്ക് ബുക്കും ക്യാഷ് ബുക്കും തമ്മിൽ ഡിഫറൻസ് വരും. ദെൻ ചെക്ക് പെയ്ഡ് ഫോർ കളക്ഷൻ ബട്ട് നോട്ട് കളക്റ്റഡ്. കിട്ടാനുള്ള പണം ശേഖരിക്കാൻ ബാങ്കിനെ ചുമതലപ്പെടുത്തി, എന്നാൽ ബാങ്ക് അക്കൗണ്ടിൽ പണം എത്തിച്ചിട്ടില്ല. ഇപ്പം നമുക്കാരെങ്കിലും ചെക്കൊക്കെ തരുവാണെങ്കിൽ ബാങ്കിനെ നമ്മൾ ഏൽപ്പിക്കും. വേറെ ബാങ്കിൻ്റെയൊക്കെ ചെക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നമ്മുടെ ബാങ്കിൽ ഏൽപ്പിക്കും. എന്നിട്ട് അതിൻ്റെ ഡേറ്റ് ആകുമ്പോൾ കളക്ട് ചെയ്ത് ബാങ്ക് അക്കൗണ്ടിലേക്ക് ഇടാൻ പറയും. അപ്പോൾ ഒരു 1-2 ദിവസമൊക്കെ ടൈം പറയും, ഇത്ര ദിവസത്തിനുള്ളിൽ കളക്ട് ചെയ്ത് വരും എന്ന് പറയും. അങ്ങനെ നമ്മൾ കളക്ഷൻ കൊടുത്താണ്. അപ്പോൾ നമ്മൾ ഉടനെ നമ്മുടെ ക്യാഷ് ബുക്കിൽ എഴുതി വയ്ക്കും, ബാങ്കിൽ ഇത്ര രൂപ കയറിയിട്ടുണ്ട്. പക്ഷേ ബാങ്ക് ഇതുവരെ അത് കളക്ട് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആക്കിയിട്ടില്ല എങ്കിൽ ബാങ്ക് ചിലപ്പോൾ ഒരു 4-5 ദിവസം കൂടെ കഴിഞ്ഞിട്ടായിരിക്കും ക്രെഡിറ്റ് ചെയ്യുക. അങ്ങനെ വരുമ്പോഴും ആ ഡേറ്റ് വെച്ച് നോക്കുമ്പോൾ ബാങ്ക് ബുക്കും പാസ്ബുക്കും തുല്യമല്ലാതെ വരും. ദെൻ ഇൻട്രസ്റ്റ്, ഡിവിഡൻറ്റ്, റെൻറ്റ് എക്സെട്ര കളക്റ്റഡ് ബൈ ബാങ്ക്. നമുക്ക് കിട്ടാനുള്ള പലിശ, ഡിവിഡൻറ്റ്, വാടക തുടങ്ങിയവ ബാങ്ക് ശേഖരിച്ച അക്കൗണ്ടിൽ കൂട്ടുന്ന സാഹചര്യത്തിൽ, അതായത് ഇതിനെയൊക്കെ കളക്ട് ചെയ്യാൻ നമ്മൾ ബാങ്കിനെ ഏൽപ്പിക്കാറുണ്ട്. ബാങ്ക് ഇത് കളക്ട് ചെയ്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇട്ടുതരും. അത് നമ്മൾ ചിലപ്പോൾ അറിയണമെന്നില്ല, ബാങ്കിൽ ചെല്ലുമ്പോഴായിരിക്കും അറിയുക ഇതൊക്കെ കളക്ട് ചെയ്ത് വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ബാങ്ക് ബുക്കും ക്യാഷ് ബുക്കും തമ്മിൽ ഡിഫറൻസ് വരും. അപ്പോൾ നമ്മൾ ബാങ്ക് റീകൺസിലിയേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തയ്യാറാക്കേണ്ടി വരും. ഓക്കെ.